യാർന്ന പിനീർ സുമോപമം ആരതൻ ഉടൻ അറിഞ്ഞു കൗതുകം ഭാരമാർന്നു കരുതി പുരാഗതം ചാരു ശൈശവ കഥയ്ക്കു തന്നെ ചേർന്നൊരു വാക്കരുളിനാൻ കനിഞ്ഞവൻ പാരവും പരിചയം കലർന്നിഴും പേരുമേ മധുരമായ കണ്ഠവും സാരമായി സ്മൃതിയിൽ നീയുമിപ്പോൾ നിൻദൂരമാം ഭവനവും വരുന്നയേ കണ്ടുടൻ സ്വയം അറിഞ്ഞിടാത്തതോർ തിണ്ടൽ വേണ്ട സഖി കേണിടേണ്ട കേൾ പണ്ടു നിന്നെയൊരിളം കുരുന്നതായി കണ്ടു ഞാൻ സപതി വല്ലിയായി നീവം ഇപ്രകാരം പറഞ്ഞ് നളിനി ഇടതടവില്ലാതെ കണ്ണുനീർ ചൊരിയാൻ തുടങ്ങി ഭാവശാലികളായ ആളുകൾ കണ്ടുമുട്ടിയാൽ ഇപ്രകാരം സുഖം അപൂർണമായിരിക്കും എന്ന് കവി ആശ്വസിക്കുന്നു കണ്ണുനീർ തൂകി ദിവാകരനെ നോക്കി നിൽക്കുന്ന നളിനിയെ വളരെ മനോഹരമായാണ് കവി ചിത്രീകരിക്കുന്നത് ഇവിടെ കവി ദിവാകരനെ ധീരനായ യതി എന്നാണ് വിശേഷിപ്പിക്കുന്നത് കാരണം ഇഹലോക ജീവിതത്തിലെ സുഖങ്ങളിൽ നിന്നെല്ലാം വിരക്തി നേടിയവൻ ധീരനാണ് അങ്ങനെയുള്ള ദിവാകരനെ നോക്കി നിൽക്കുന്ന നളിനിയെ ഭൂരിതാഭ അഥവാ വർധിച്ച ശോഭയോടുകൂടി ഉഷസിൽ മഞ്ഞുതുള്ളികൾ വീണ പനിനീർ സുമം വിടർന്നു നിൽക്കുന്നത് പോലെ നളിനിയുടെ മുഖവും കാണായി എന്ന് പറയുന്നു ഇവിടെ പനിനീർ പനിനീർപ്പൂവിന്റെ നൈർമല്യവും മഞ്ഞുതുള്ളികൾ വീണുകിടക്കുന്ന ആ ഇതളിലേക്ക് സൂര്യപ്രകാശം പതിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേക ശോഭയുമാണ് ദിവാകരനെ കണ്ട സന്തോഷത്തിൽ അശ്രുക്കൾ പൊഴിച്ചു കൊണ്ട് നിൽക്കുന്ന നളിനിയുടെ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെ മനോഹരമായൊരു പ്രയോഗമാണിത് ആരാണ് തന്റെ മുന്നിൽ നിൽക്കുന്നത് എന്നറിഞ്ഞ ദിവാകരൻ പണ്ടത്തെ അതേ കൗതുകത്തോടെ നളിനിയോട് ഇപ്രകാരം പറഞ്ഞു വളരെ പരിചയമുള്ളതായ നിന്റെ പേരും ശബ്ദവും എന്നെ നിന്റെ വീടിനെയും പരിസരത്തെയും ഓർമ്മിപ്പിക്കുന്നു നിന്നെ കണ്ടുടൻ സ്വയം അറിഞ്ഞിടാത്തതോർത്ത് നിനക്ക് ഇണ്ടൽ അഥവാ ദുഃഖം വേണ്ട കാരണം നിന്നെ പണ്ട് ഒരിളം കുരുന്നായിരിക്കുമ്പോഴാണ് ഞാൻ കണ്ടത് പക്ഷേ നീ ഇപ്പോൾ യൗവനയുക്തിയായ ഒരു യുവതിയായി മാറിയിരിക്കുന്നു തനിക്ക് നളിനിയെ തിരിച്ചറിയാൻ സാധിക്കാതിരുന്നതിന്റെ കാര്യകാരണങ്ങൾ വ്യക്തമാക്കുകയാണ് ദിവാകരൻ ഇവിടെ ചെയ്യുന്നത്